Hi dear students, how are you all? So in the last class we have learned about solving the equations. So today we are going to learn how to set up an equation and solve them to find the unknown numbers. Okay, so first we have to read the question properly, understand it, then we have to set up an equation for it, then you have to solve it. Nammal solving already padichathana. നമ്മൾ ഇവിടെ ചെയ്യുന്ന പുതിയ കാര്യം എന്ന് പറഞ്ഞാൽ വി ആർ ഗോയിങ് ടു സെറ്റ് അപ്പ് ആൻ ഇക്വേഷൻ ബൈ റീഡിങ് ദ ക്വസ്റ്റ്യൻ. ആഫ്റ്റർ ദാറ്റ് ഒലി വി വിൽ സോൾവ് ദി ഇക്വേഷൻ. ഓക്കെ, യെസ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇസ് ഇഫ് ഐ ടേക്ക്, സോ ദിസ് ഇസ് എക്സസൈസ് 4.4 ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്. ഓക്കെ, ദിസ് എക്സസൈസ് 4.4, പ്ലീസ് റെഫർ ദിസ് എക്സസൈസ് ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇസ് ഇഫ് ഐ ടേക്ക് 3/4 ഓഫ് എ നമ്പർ ആൻഡ് ആഡ് 3 ടു ഇറ്റ് I get 21. Okay, if I take 3/4 of a number and add 3 to it, I get 21. നമുക്ക് ഇവിടെ നമ്പർ ഏതാണ് തന്നിട്ടില്ല. ഓക്കെ, നമ്പർ ഇസ് നോട്ട് ഗിവൻ. സോ ഐ ഹാവ് ടേക്കൻ 3/4 ഓഫ് എ നമ്പർ ആൻഡ് ദെൻ ഐ ഹാവ് ആഡഡ് 3 ടു ഇറ്റ്, ദെൻ ദ റിസൾട്ട് ഐ ഗെറ്റ് ഇസ് 21. അപ്പോൾ നമുക്ക് നമ്പർ തരാത്തത് കൊണ്ട് നമ്മൾ ചെയ്യുന്ന എന്താണ്, ഫസ്റ്റ് വി ഹാവ് ടു അസ്യൂം ദാറ്റ് ദി നമ്പർ ബി എക്സ്. ഓക്കെ, സോ യു റൈറ്റ് ദ സ്റ്റേറ്റ്മെൻറ്റ് ലൈക്ക് ദിസ്. ലെറ്റ് അസ് അസ്യൂം ദി റിക്വയർഡ് നമ്പർ ബി എക്സ്. അപ്പോൾ നമ്മൾ അസ്യൂം ചെയ്തു നമ്മുടെ നമ്പർ എക്സ് ആണെന്ന് അസ്യൂം ചെയ്തു. ഇനി എന്താ പറഞ്ഞേക്കുന്നത്, ക്വസ്റ്റ്യനകത്ത് നോക്കിക്കെ 3/4 ഓഫ് എ നമ്പർ. അപ്പം നമ്പറിൻ്റെ 3/4, 3/4 എന്ന് വെച്ചാൽ 3/4. സോ ഇറ്റ് ഇസ് ഗിവൻ ഇൻ ദ ക്വസ്റ്റ്യൻ. ഓക്കെ, സോ നമുക്ക് ഇങ്ങനെ എഴുതാം, ഇറ്റ് ഇസ് ഗിവൻ ദാറ്റ്, സ്റ്റേറ്റ്മെൻറ്റ്സ് ഇങ്ങനെയാണ് എഴുതുന്നത്. ഓക്കെ, ഇറ്റ് ഇസ് ഗിവൻ ദാറ്റ് 3/4 ഓഫ് എ നമ്പർ, 3/4 ഓഫ് a number, 3/4 of a number. അപ്പം 3/4 of a number എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതുന്നത്, 3/4. നമുക്ക് തന്നിരിക്കുന്ന നമ്പർ, നമ്മൾ എടുത്തിരിക്കുന്ന നമ്പർ എന്താണ്, എക്സ് ആണ്. ഓക്കെ, നമ്മൾ നമ്പർ എക്സ് എന്ന് പറഞ്ഞ അസ്യൂം ചെയ്തില്ലേ. സോ 3/4 ഓഫ് എ നമ്പർ മീൻസ് ഇറ്റ് ഇസ് 3/4 എക്സ്. ഓക്കെ, 3/4 ഓഫ് എ നമ്പർ ഇസ് ഗിവൻ ദേർ ദ ക്വസ്റ്റ്യൻ. സോ 3/4 എക്സ് ആൻഡ് ആഡ് 3 ടു ഇറ്റ്. ഇതിനകത്തോട്ട് എന്ത് ആഡ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്, 3 ആഡ് ചെയ്യണം. ഓക്കെ, സോ ഇറ്റ് ഇസ് ഗിവൻ ദാറ്റ് യു ഹാവ് ടു ആഡ് 3 ടു ദിസ് 3/4 എക്സ്. അപ്പം ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഇക്വേഷൻ 1 എന്നോ അല്ലെങ്കിൽ 1 എന്നോ ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നെസസറി അല്ല, ഇഫ് യു വോണ്ട് യു ക്യാൻ മാർക്ക് ലൈക്ക് ദാറ്റ്. സോ ടു ദിസ് യു ആർ ഗോയിങ് ടു ആഡ് 3. ഇതിനകത്തിലോട്ട് നമ്മൾ 3 ആഡ് ചെയ്യണം. സോ നമ്മുടെ ഇക്വേഷൻ എന്താവും, 3/4 എക്സ് പ്ലസ് 3. ഐ ഗെറ്റ് 21. ഈ 3/4 എക്സിനകത്തോട്ട് 3 ആഡ് ചെയ്യുമ്പോൾ വാട്ട് വിൽ ഐ ഗെറ്റ്, ഐ ഗെറ്റ് 21. സോ ദിസ് ഈസ് മൈ ഇക്വേഷൻ ഫോം. അപ്പോൾ ഇക്വേഷൻ ഫോം എനിക്ക് കിട്ടി. അപ്പോൾ അതിന് മുന്നേ ഇക്വേഷൻ ഫോം എന്ന് എഴുതിക്കോണേ. ഇക്വേഷൻ ഫോം ഇസ് 3/4 എക്സ് പ്ലസ് 3 ഈക്വൽ ടു 21. ഇത് നമുക്ക് ഈ 3 ആഡ് ചെയ്യുന്നത് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് എഴുതാം, ഇറ്റ് ഇസ് നോട്ട് നെസസറി, ബട്ട് ഇഫ് യു റൈറ്റ് ഇറ്റ് വിൽ ബി ബെറ്റർ. ഓക്കെ, 3/4 എക്സ് പ്ലസ് 3 ഇസ് ഈക്വൽ ടു 21 ഇസ് ദി ഇക്വേഷൻ ഫോം. അപ്പോൾ ഇക്വേഷൻ നമുക്ക് കിട്ടി, ഇക്വേഷൻ കിട്ടി, ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്, സോൾവ് ചെയ്യും. ഓക്കെ, സോ ദാറ്റ് യു ഹാവ് ഓൾറെഡി ലേൺഡ്, 3/4 എക്സ് പ്ലസ് 3 ഇസ് ഈക്വൽ ടു 21. സോ പ്ലസ് 3 വിൽ ബി ട്രാൻസ്പോർട്ടഡ് ഫ്രം LHS ടു RHS. സോ യു മസ്റ്റ് റൈറ്റ് ദ സ്റ്റേറ്റ്മെൻറ്റ് ബൈ ട്രാൻസ്പോർട്ടിംഗ് 3 ഫ്രം LHS ടു RHS. ഇറ്റ് ഇസ് 3/4 എക്സ് ഇസ് ഈക്വൽ ടു 21 മൈനസ് 3. സോ 3/4 എക്സ് ഇസ് ഈക്വൽ ടു 21 മൈനസ് 3. 21 മൈനസ് 3 എത്രയാണ്, 18. സോ 3/4 എക്സ് ഇസ് ഈക്വൽ ടു 18. ഇനി 3/4 ഇൻറ്റു എക്സ് ആണ് അല്ലേ. 3/4 എക്സ് എന്ന് വെച്ചാൽ 3/4 ഇൻറ്റു എക്സ് ആണ്. സോ വെൻ യു ട്രാൻസ്പോർട്ട് 3/4 ഫ്രം LHS ടു RHS, ഇറ്റ് വിൽ ബി ഡിവൈഡഡ് ബൈ 3/4.
So x is equal to 18 divided by 3 by 4. നമുക്ക് എങ്ങനെ എഴുതാം? X is equal to 18 into 3 by 4 ന്റെ റെസിപ്രോക്കൽ. ഇൻ ദി കേസ് ഓഫ് ഡിവിഷൻസ് ഇൻ ഫ്രാക്ഷൻ യു ടേക്ക് ദി റെസിപ്രോക്കൽ ഓഫ് ദ സെക്കൻഡ് നമ്പർ. സോ 18 into 4 by 3 ക്യാൻസൽ ചെയ്യുന്നു. X is equal to 24. So I hope it's clear for you all. അപ്പം ഇങ്ങനെ എഴുതാം, അല്ലാതെ നമുക്ക് ചെയ്യാമല്ലോ. 3/4 എക്സ് ഇസ് ഈക്വൽ ടു 18 നമുക്ക് ഈ ഒരു രീതിയിലല്ലാതെ നമുക്ക് ഒരു മെത്തേഡിലും കൂടി ചെയ്യാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാണ്, ആ ഇവിടെ ഡിവൈഡഡ് ബൈ 4 എന്നാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും റൈറ്റ് ഹാൻഡ് സൈഡിലും ഇൻ ടു 4 ഇട്ട് ചെയ്യും അല്ലേ. ഇതെങ്ങനെയായിരുന്നു ചെയ്യുന്നത്? സോ ഞാൻ ഇങ്ങോട്ട് കാണിക്കാമേ. 3/4 എക്സ് ഇസ് ഈക്വൽ ടു 18. അപ്പം ഇവിടെ എന്താ ഡിവൈഡഡ് ബൈ 4 എന്ന്. അപ്പം നമ്മൾ എൽ എച്ച് എസും ആർ എച്ച് എസും ഇൻ ടു 4 ചെയ്യും അല്ലേ. സോ ദിസ് 4 ആൻഡ് ദിസ് 4 വിൽ ഗെറ്റ് ക്യാൻസൽഡ്. യു ഓൾ റിമെമ്പർ? ഓക്കെ. ദൻ 3x ഇസ് ഈക്വൽ ടു 18 ഇൻ ടു 4 ചെയ്യണം. സോ 18 ഇൻ ടു 4 ഇസ് 72. ഓക്കെ. ദെൻ പിന്നെന്താണ് 3 ഇൻ ടു എക്സ് എന്നാണ് കിടക്കുന്നത്. സോ ആ 3 ക്യാൻസൽ ഔട്ട് ചെയ്യാനായിട്ട് വി ഹാവ് ടു ഡിവൈഡ് ബോത്ത് എൽ എച്ച് എസ് ആൻഡ് ആർ എച്ച് എസ് ബൈ 3. സോ ഇത് ഇതും വെട്ടിപ്പോയി. എക്സ് ഇസ് ഈക്വൽ ടു 72/3 ഇസ് 24. അപ്പം അങ്ങനെയും നമുക്ക് കിട്ടും. പിന്നെ ഞാൻ ഈ ചെയ്ത രീതിയിലും ചെയ്യാം. ഓക്കെ. ഐ തിങ്ക് ഇറ്റ്സ് ബെറ്റർ ടു ഡു ലൈക്ക് ദിസ് ബിക്കോസ് വെൻ യു ട്രാൻസ്പോർട്ട് 3/4 ഇറ്റ് വിൽ ബിക്കം ഈസിയർ. വെൻ ഇറ്റ് ഗോസ് ഫ്രം എൽ എച്ച് എസ് ടു ആർ എച്ച് എസ് ഇറ്റ് വിൽ ബിക്കം ഡിവൈഡഡ് ബൈ 3/4. ദെൻ യു ടേക്ക് ദ റെസിപ്രോക്കൽ, ക്യാൻസൽ ഔട്ട്, യു ഗെറ്റ് ദി ആൻസർ ഈസിലി. യു ക്യാൻ ഐദർ യൂസ് ദിസ് മെത്തേഡ് ഓർ ദിസ് മെത്തേഡ്. ഓക്കെ, ബോത്ത് ആർ കറക്റ്റ്. സോ ദിസ് ഇസ് ഫസ്റ്റ് പ്രോബ്ലം. അപ്പം നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ച് നമ്പർ ഒരു വേരിയബിൾ ആണെന്ന് അസ്യൂം ചെയ്ത് അതിൻ്റെ ഇക്വേഷൻ ഫസ്റ്റ് സെറ്റ് ചെയ്യുക. ദെൻ യു ഹാവ് ടു സോൾവ് ആൻഡ് ഫൈൻഡ് ഔട്ട് ദി ആൻസർ. നൗ വി വിൽ സീ വൺ മോർ ക്വസ്റ്റ്യൻ. സോ മൂവിങ് ഓൺ ടു ദ സെക്കൻഡ് ക്വസ്റ്റ്യൻ, പ്ലീസ് റെഫർ യുവർ ടെക്സ്റ്റ് ബുക്ക്. ഓക്കെ, ബിക്കോസ് ഐ എം നോട്ട് റൈറ്റിംഗ് ദ ക്വസ്റ്റ്യൻ ഹിയർ. മുന്ന സബ്ട്രാക്ട്സ് ത്രൈസ് ദി നമ്പർ ഓഫ് നോട്ട് ബുക്ക്സ് ഹി ഹാസ് ഫ്രം 50. ഹി ഫൈൻഡ്സ് ദ റിസൾട്ട് ടു ബി 8. മുന്ന സബ്ട്രാക്ട്സ് ത്രൈസ് ദി നമ്പർ ഓഫ് നോട്ട് ബുക്ക്സ് ഹി ഹാസ് ഫ്രം 50. ഹി ഫൈൻഡ്സ് ദ റിസൾട്ട് ടു ബി 8. അപ്പം എന്ത് ക്വസ്റ്റ്യനകത്ത് പറഞ്ഞേക്കുന്നത്, 50 നോട്ട് ബുക്ക്സ് ഉള്ളതിൽ നിന്ന് എന്താ ത്രൈസ് ദ നമ്പർ സബ്ട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ പുള്ളിക്ക് മുന്നായിക്ക് എന്താ റിസൾട്ട് കിട്ടിയത്? എന്താ 8 ആണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതിൽ നിന്ന് ഇക്വേഷൻ സെറ്റപ്പ് ചെയ്യുക. സോ നമ്മൾ ആ റിക്വയർഡ് നമ്പർ, ആ റിക്വയർഡ് നമ്പർ ഓഫ് നോട്ട് ബുക്ക്സ് എന്തുവാ നമ്മൾ എക്സ് എന്ന് അസ്യൂം ചെയ്യുന്നു. മനസ്സിലായോ? ത്രൈസ് ദി നമ്പർ ഓഫ് നോട്ട് ബുക്സ് എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ ഇൻ ടോട്ടൽ ഹി ഹാഡ് 50 നോട്ട് ബുക്സ്. സോ ഇൻ ദാറ്റ് ത്രൈസ് ദ നമ്പർ ഓഫ് നോട്ട് ബുക്സ് മുന്ന സബ്ട്രാക്ട് ചെയ്തു, ദെൻ ഹി ഗോട്ട് 8. സോ ലെറ്റ് അസ് അസ്യൂം ദ റിക്വയർഡ് നമ്പർ ബി എക്സ്. So second question nata, let us assume the required number to be x. For required number na nammal x ennu assume cheythu. Ini endana onnu kodi question vaikka, thrice the number of notebooks. So thrice the number nu parayumbo the number is x. So thrice the number nu parayumbo 3x. Thrice nu vacha endha 3 times nulla meaning aanu. So 3x. Okay, so equation form is 50 minus 3x. 50 minus 3x is equal to 8. So equation form is 50 minus 3x is equal to 8. So 50 minus 3x is equal to 8. This is the equation form. So equation namukku kitti. Ini endha nammal cheyanda, we have to solve the equation. You have to find out the value of x. For 50 right hand side la pona. So by transporting 50 from LHS to RHS, so write that also. Okay, by transporting 50 from LHS to RHS, so minus 3x is equal to, ഇവിടെ 50 plus 50 ആയിട്ടാണ് അല്ലേ, നമ്മുടെ പ്ലസ് ഇവിടെ ഇട്ടിട്ടില്ല എങ്കിലും ഇറ്റ് ഇസ് അണ്ടർസ്റ്റുഡ് ദാറ്റ് ഇറ്റ് ഇസ് പ്ലസ് 50.
So minus 3x is equal to plus 50 RHS le bombo minus 50. So minus 3x is equal to 8 minus 50. Ori plus sum ori minus sum varumbo what you have to do? You have to subtract and put the greater number sign. So 50 il ninnu 8 subtract cheyumbo you get 42. And then you have to put the greater number sign. Greater number is 50. 50 is sign minus. Then minus 3x is equal to minus 42. Then ini endha cheyyanathu 3 into x na, alle? So you have to divide both the sides by 3. ഈ മൈനസ് രണ്ടിടത്തുള്ളത് നമുക്ക് അങ്ങ് ക്യാൻസൽ ചെയ്ത് കളയാം. ഓക്കെ, എൽ എച്ച് എസിലും ആർ എച്ച് എസിലും ഒരേപോലെ മൈനസ് ഉണ്ടെങ്കിൽ യു ക്യാൻ ക്യാൻസൽ ഔട്ട് ലൈക്ക് ദിസ്. സോ 3x ഇസ് ഈക്വൽ ടു 42. സോ യു ഹാവ് ടു ഡിവൈഡ് ബോത്ത് എൽ എച്ച് എസ് ആൻഡ് ആർ എച്ച് എസ് ബൈ 3. സോ 3 ക്യാൻസൽ ആയി, x ഇസ് ഈക്വൽ ടു 42/3. x ഇസ് ഈക്വൽ ടു 14 ടൈംസ് ആണ് 3 ടേബിളിൽ 42 വരുന്നത്. ഓക്കെ, സോ x ഇസ് ഈക്വൽ ടു 14. സോ ഐ ഹോപ്പ് ഇറ്റ്സ് ക്ലിയർ ഫോർ യു ആൾ. സോ ഫസ്റ്റ് യു ഹാവ് ടു റീഡ് ദ ക്വസ്റ്റ്യൻ. ദ ക്വസ്റ്റ്യൻ ഇസ് ദ ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്. മുന്ന സബ്ട്രാക്ട്സ് ത്രൈസ് ദി നമ്പർ ഓഫ് നോട്ട് ബുക്സ്. ത്രൈസ് ദി നമ്പർ, ആ നമ്പർ ഓഫ് നോട്ട് ബുക്സ് ആണ് നമ്മൾ x എന്ന് പറഞ്ഞ് അസ്യൂം ചെയ്തത്. ത്രൈസ് ദി നമ്പർ ഇസ് 3x. ഇക്വേഷൻ ഫോം is yes, unna subtracts thrice the number of notebooks he has from 50. But total 50 aarunu adil ninnu thrice the number of notebooks subtract cheyumbo he gets 8. So 50 minus 3x is equal to 8. That is the equation. Then you have to solve it. You got the value x is equal to 14. Now we will see one more question. Next question is, Anmol thinks of a number. If he takes away 7 from 5/2 of the number, the result is 23. Okay. So Anwar thinks of a number. Anwar oru number think cheyunu. And if he takes away 7 from 5/2 of the number is 23. So this is the third question. That is, Anwar thinks of a number. If he takes away 7 from 5/2 of the number, the result is 23. Anwar oru numberine kurichu aalochichu, adil ninnu 5/2 of a number, aa numberinte 5/2 il ninnu 7 eduthu maattuvaanengil result kittunnathu 23 aanu. Manasilayo? Numberinte 5/2 il ninnu 7 eduthu maattumbo the result which he gets is 23. So first you have to write the statement. Let us assume the required number B. What is the required number? X. Okay, let us assume the required number equal to X. Now 5/2 of the number, the kandar no 5/2 of the number. So it is given that five by two of the number nu parayumbo 5/2 into x alle, that is equal to 5/2 x. ഇനി അതിൽ നിന്നും എന്താ പറഞ്ഞിരിക്കുന്നത്? If he takes away 7 from 5/2 x, 5/2 x ഇൽ നിന്ന് 7 എടുക്കുവാണ്. അപ്പൊ എങ്ങനെയാണ് ഇക്വേഷൻ ഫോം എങ്ങനെ എഴുതുന്നത്? ഇക്വേഷൻ ഫോം ഇസ് ടേക്സ് അവേ 7 ഫ്രം 5/2 x ആണ്. അപ്പൊ 5/2 x ഫസ്റ്റ് എഴുതണം അല്ലേ. ഇതിൽ നിന്ന് 7 എടുക്കുന്നു. ടേക്സ് അവേ 7 എന്ന് പറയുമ്പോൾ മൈനസ് 7. ദി റിസൾട്ട് ഇസ് 23 ഇസ് ഈക്വൽ ടു 23. So this is the equation. So ഇപ്പോൾ നമുക്ക് ഇക്വേഷൻ കിട്ടി. എന്തുവാ? ഹി ടേക്സ് അവേ 7, ദാറ്റ് മീൻസ് 7 ഇതിൽ നിന്ന് എടുക്കുന്നു. 5/2 ഓഫ് ദ നമ്പർ, 5/2 എക്സിൽ നിന്ന് 7 എടുക്കുന്നു. ദ റിസൾട്ട് ഹി ഗെറ്റ് ഇസ് 23. നൗ വി ആർ ഗോയിങ് ടു സോൾവ് ദി ഇക്വേഷൻ. സി 5/2 x - 7 ഇസ് ഈക്വൽ ടു 23. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. So you have to transport minus 7 from LHS to RHS. By transporting minus 7 from
LHS to RHS. So 5 by 2 x is equal to 23 plus 7. Alle? Minus 7 RHS load to form, it will become plus 7. So 5 by 2 x is equal to 30. In the end of the, you have to find out the value of x by separating it from 5 by 2. But 5 by 2 into x nalla evada kadakkunna 5 by 2 x nucha it is 5 by 2 into x. Appo LHS ninnu RHS lottu povumbo it will become divided by alle multiplication ayadond ivda RHS la povumbo divided by now. So x is equal to 30 divided by 5 by 2 alle. So 30 divided by 5 by 2, you have to take the reciprocal of the second fraction. So 30, see, since I have to wrap these statements, I'm writing it at the side. So you all don't write like this, you have to write it down, okay? So x is equal to 30 into 5 by 2 and the reciprocal is 2 by 5. So 5, 6 are 30. So x is equal to 12. So your value is? X is equal to 12. Now we are going to solve the second Roman number. That is also same way, you have to set up an equation, then you have to solve the value and find out. Now see children, this is the question. The teacher tells the class that the highest marks obtained by a student in her class is twice the lowest marks plus 7. The highest score is 87. What is the lowest score? So what the teacher is saying, that the highest marks obtained by a student in her class is twice the lowest marks plus 7. So highest score is already given. You have to find out the lowest score. So you have to, let us assume the lowest score be X. Now what the teacher is saying, highest marks obtained by a student in her class is twice the lowest mark. So it is given that, and that another, twice the lowest marks plus 7. The lowest score is x. So twice the lowest marks. So you have to write the statement like this. It is given that twice the lowest marks plus 7 is equal to and then a highest score. Twice the lowest marks plus 7 is equal to highest score. The lowest score namla x nu varna assume cheyadu. So twice the lowest marks means it is 2x plus 7 is equal to highest score is 87. It is already given there in the question. So thus we have formed the equation. Namke equation kitti 2x plus 7 is equal to 87. Ini nammal endha cheyanda, we have to solve the equation. So 2x is equal to, by transporting plus 7 from LHS to RHS. So that is the statements at the corner. Transporting 7 from LHS to RHS, get 2x is equal to 87 minus 7. So 2x is equal to 80. Then divide both the sides by 2. 2 under the underside and divide. So 2x by 2 is equal to 80 by 2. Then x is 2 and 2 will get cancelled, x is equal to 40. So thus we got the value of x to be 40. So again we have one more question. So did you understand this now? Yes. We have assumed the lowest score to be x, twice the lowest marks plus 7 the question nathu thannittundu. So twice, that means 2x plus 7. Equal to highest score, that is 87. Thus you got the equation, then you have to solve and we got the value of x to be 40. Now the next question is, Sachin scored twice as many runs as Rahul. Together their runs fell too short of a double century. How many runs did each one score?
അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? സച്ചിൻ സ്കോർഡ് ട്വൈസ് ആസ് മെനി റൺസ് ആസ് രാഹുൽ. അപ്പോൾ സച്ചിൻ രാഹുലിൻ്റെ റൺസിനെക്കാട്ടിയും ട്വൈസ് നേടി, സ്കോർ ചെയ്തു. രണ്ടുപേരുടെയും കൂടി റൺസ് നോക്കിയപ്പോൾ ടുഗദർ ദിയർ റൺസ് ഫെൽ ടു ഷോർട്ട് ഓഫ് എ ഡബിൾ സെഞ്ചുറി. ഡബിൾ സെഞ്ചുറിയിൽ നിന്ന് രണ്ട് റൺസ് ഷോർട്ടായിട്ട് തോന്നി. സോ ഹൗ മെനി റൺസ് ഡിഡ് ഈച്ച് വൺ സ്കോർ? ഇപ്പോൾ രണ്ടുപേരും കൂടി എത്ര റൺസ് മൊത്തത്തിൽ സ്കോർ ചെയ്തു എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ രാഹുലിൻ്റെ സ്കോർ നമ്മൾ എക്സ് എന്ന് കൺസിഡർ ചെയ്യുന്നു. സോ ദിസ് ക്വസ്റ്റ്യൻ ഇസ് ദയർ ഇൻ യുവർ ടെക്സ്റ്റ് ബുക്ക്, പ്ലീസ് റെഫർ യുവർ ടെക്സ്റ്റ് ബുക്ക്. ഓക്കെ, സോ ലെറ്റ് രാഹുൽ സ്കോർ ബി എക്സ്. രാഹുലിൻ്റെ സ്കോർ എക്സ് എന്ന് നമ്മൾ അസ്യൂം ചെയ്തു. നൗ സച്ചിൻ സ്കോർ ട്വൈസ് ആസ് മെനി റൺസ് ആസ് രാഹുൽ. സോ ഇറ്റ് ഇസ് ഗിവൻ ദാറ്റ് ഇൻ ദി ക്വസ്റ്റ്യൻ, സോ റൈറ്റ് ലൈക്ക് ദിസ്, ഇറ്റ് ഇസ് ഗിവൻ ദാറ്റ് സച്ചിൻ സ്കോർ ട്വൈസ് ആസ് മെനി റൺസ് ആസ് രാഹുൽ. അപ്പൊ രാഹുലിന്റെ റൺസ് നമ്മൾ എത്രയാണ് എടുത്തത്? എക്സ് എന്നാണ് എടുത്തത് അല്ലേ. രാഹുലിന്റെ റൺസ് എക്സ് എന്ന് എടുത്തു. അപ്പൊ സച്ചിൻ എത്ര സ്കോർ ചെയ്തു? രാഹുലിന്റെ ട്വൈസ് സ്കോർ ചെയ്തു. ആൻഡ് ടുഗദർ ദ റൺസ് ഫെൽ ടു ഷോർട്ട് ഓഫ് എ ഡബിൾ സെഞ്ചുറി. അപ്പൊ ആദ്യമേ നമുക്ക് ഇത് എഴുതാം, ട്വൈസ് ആസ് മെനി റൺസ് ആസ് രാഹുൽ എന്ന് പറയുമ്പോൾ എങ്ങനെ എഴുതാം? ടു എക്സ് എന്ന് എഴുതാം അല്ലേ. ട്വൈസ് മീൻസ് ടു ഇൻ ടു എന്നാണ് അല്ലേ. സോ ടു എക്സ്. And together their runs fell too short of a double century. appa double century nu anna endha 200 naan. okay, double century means 200 runs naan. appa rendu varude kuda runs nokkiyappo rahulinte ethra x, sachinte ethra aanu 2x. rendu varude kuda runs mottathi calculate cheyidappo double century il ninnu 2 runs short aayirun. double century means it is 200. 200 il ninnu rendu runs short nu parayumbo it is 198. സോ ഇക്വേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? ടുഗദർ ദിയർ റൺസ് ഫെൽ ടു ഷോർട്ട്. ഇപ്പൊ ടുഗദർ എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എക്സ് പ്ലസ് ടു എക്സ്, ദിയർ റൺസ് ഫെൽ ടു ഷോർട്ട് ഓഫ് എ ഡബിൾ സെഞ്ചുറി. ഡബിൾ സെഞ്ചുറി ഇസ് 200, അതിൽ നിന്ന് ടു ഷോർട്ട് എന്ന് പറയുമ്പോൾ രണ്ട് റൺസ് ഷോർട്ട്. സോ ഇറ്റ് ഇസ് 198. So equation will be x plus 2x is equal to 198. So 3x is equal to 198. ഇനി എന്താ ചെയ്യുന്നത്? You have to find out the value of x. So divide both sides by 3. Divide LHS and RHS by 3. So 3x by 3 is equal to 198 by 3. So 3 in 3 cancel out. So x is equal to 66. Alla 198 ne 3 kondu divide edu nokka. 6 3s are 18, remainder 1, bring down 8. 6 3s are 18 alla. So x is equal to 66. അപ്പൊ എക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തത് ആരുടെ സ്കോർ ആയിരുന്നു? ഇറ്റ് വാസ് രാഹുൽ സ്കോർ അല്ലെ. രാഹുലിന്റെ സ്കോർ ആയിരുന്നു 66 എക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്തത്. അപ്പൊ സച്ചിൻ എത്ര സ്കോർ ചെയ്തു? ട്വൈസ് ആസ് മെനി റൺസ് ആസ് രാഹുൽ. അപ്പൊ സച്ചിന്റെ സ്കോർ എത്രയാണ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുന്നത്? നൗ വി ഹാവ് ഗോട്ട് ദി ആൻസർ, വി ഹാവ് ഫൈൻഡ് ഔട്ട് ദ വാല്യൂ ഓഫ് എക്സ്. നൗ വി വിൽ സീ. അപ്പം രാഹുലിന്റെ 66, സച്ചിന്റെ എന്തായിരുന്നു? ട്വൈസ് as many runs as Rahul. So 2 into 66. 2 into 66 ഇത്രയാണ്? 132 അല്ലെ. 132 ഇനി 132 66 കൂടി ആഡ് ചെയ്ത് നോക്കിക്കേ. യെസ്, 198 കിട്ടിയില്ലേ നമുക്ക്? യെസ്, ഇറ്റ് വാസ് 2 runs short of a double century. 198 കിട്ടി. സോ ദിസ് ഇസ് ഹൗ വി സോൾവ് ദ വേർഡ് പ്രോബ്ലംസ്. Now children, we will see one more question. That is, Lakshmi's father is 49 years old. He is 4 years older than 3 times Lakshmi's age. What is Lakshmi's age? Ippo ingane age vechoru word problem chodikkan chance undu. So we will solve one type like that. Okay, so Lakshmi's father is 49 years old.
He is 4 years older than 3 times Lakshmi's age. Lakshmi's age ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. So let Lakshmi's age be x. അല്ലെങ്കിൽ let the required number be x. അങ്ങനെയും എഴുതാം. Or let Lakshmi's age be x. Now her father is 4 years older than 3 times Lakshmi's age nu parnittunde. So it is given that Lakshmi's father is 4 years older than 3 times older than 3 times Lakshmi's age. But 3 times Lakshmi's age. Lakshmi's age നമ്മൾ എന്തായിട്ട് എടുത്തേക്കുന്നത്? X ആയിട്ട് എടുത്തേക്കുന്നത് അല്ലേ. അപ്പം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ് എഴുതിയിട്ട് റൈറ്റ് ലൈക്ക് ദിസ്. ഓർ യു ക്യാൻ റൈറ്റ് ഇക്വേഷൻ ഫോം ഇസ് ഇക്വേഷൻ നമുക്ക് ഇവിടെ നിന്ന് എഴുതാമല്ലോ. Lakshmi's father is 4 years older than 3 times Lakshmi's age. അപ്പം ആദ്യം എന്താ എടുക്കേണ്ടത്? 3 times Lakshmi's age. 3 times Lakshmi's age എന്ന് പറയുമ്പോൾ 3x. 3 into x. Then her father is 4 years older. 4 years older എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം പ്ലസ് 4. അപ്പോൾ ഈ 3x പ്ലസ് 4 എന്ന് പറയുന്നത് എന്താണ്? ലക്ഷ്മിയുടെ ഫാദറിൻ്റെ ഏജ് ആണ് അല്ലേ. ഹി ഈസ് 4 എന്നല്ലേ പറഞ്ഞേക്കുന്നത്. ഹി ഈസ് 4 years ഓൾഡർ ദാൻ 3 times ലക്ഷ്മിസ് ഏജ്. 3 times ലക്ഷ്മിസ് ഏജ് ഇസ് 3x പ്ലസ് 4 ഇസ് ഈക്വൽ ടു 49. സോ ഡിഡ് യു ഓൾ അണ്ടർസ്റ്റാൻഡ്? യെസ്. So Lakshmi's father is 4 years older than 3 times Lakshmi's age. So 3x plus 4 is equal to 49. So thus we got the equation. Now we have to solve it. ഇനി എന്താ? ബൈ ട്രാൻസ്പോർട്ടിങ് എന്താ ചെയ്യേണ്ടത്? 4-നെ LHS ൽ നിന്ന് RHSലോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യണം. ബൈ ട്രാൻസ്പോർട്ടിങ് 4 ഫ്രം LHS ടു RHS. So 3x is equal to 49 minus 4. 49 minus 4 is 45. Right? So 3x is equal to 45. Again, you have to divide both sides by 3. Right? X in the value kandupidikkan. 3 il ninnu x na separate cheyanam. So divide both sides LHS and RHS by 3. So 3x by 3 is equal to 45 by 3. So 3 and 3 will get cancelled. X is equal to 15. 3 15s are 45. If you want, you can divide and see. 3 1s are 3. Remainder 1. Bring down 5. 3 5s are 15. Remainder 0. So 3 15s are 45. So X is equal to 15. So thus we have solved the equation. So ഇങ്ങനെ ഏജ് വെച്ചിട്ടും questions ചോദിക്കാം. So I hope it's clear for you all. Now we will see. Now we have the fourth Roman number, that is solve the following riddle. Now see, the question is this. Solve the following riddle. I am a number. Number ana. Take me 7 times over. Okay, 7 times eduka. Number na 7 times eduka. Then add 50. To reach a triple century. See, triple century kittan vendita. To reach a triple century, you need 40. Triple century കിട്ടണമെങ്കിൽ നമ്മൾ 40 കൂടി ആഡ് ചെയ്യണം. സോ നമുക്കിതൊരു നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. ഓക്കെ, സോ വി ഹാവ് ടു അസ്യൂം ദ നമ്പർ ടു ബി എക്സ്. സോ ലെറ്റ് ദ നമ്പർ ബി എക്സ്. നമ്പർ എന്തെന്ന് എടുത്തു? എക്സ് എന്നെടുത്തു. ഓക്കെ, ലെറ്റ് ദ നമ്പർ ഈക്വൽ ടു എക്സ്. നൗ ടേക്ക് മീ 7 times ഓവർ. ഇപ്പോൾ take me 7 times over എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ 7 times ദി നമ്പർ അല്ലേ. 7 times ദി നമ്പർ ഇസ് ഈക്വൽ ടു 7x. ആഡ് 50. ഓക്കെ, ആഡ് 50 ടു ദിസ്. യു ഹാവ് ടു ആഡ് 50.
had 50. So 7x plus 50. Then what is given? To reach a triple century, triple century kittanamengil, you need 40 more. 40 kudi venam. So triple century nu parna endana? It is 300. Okay, triple century means it's equal to 300. So equation namukku set cheyam. 7x plus 50 da kooda triple century kittanamengil, you need 40 more. 7x plus 50 bracket, you need 40 more, so plus 40 is equal to triple century, that is 300. Is that clear? So the question was, I am a number, or a number, take me 7 times over, number we assume 7 times, so that means 7x, then add 50 to it, add 50, so it becomes 7x plus 50. To reach a triple century, you need 40 more. But 40 would add triple century. So the equation is 7x plus 50 plus 40 equal to 300. But 7x plus 50 in the bracket na the enclose. Now we will solve. Now see children, first you have to transport 40 from LHS to RHS. By transporting 40 from LHS to RHS. So 7x plus 50 is equal to 300 minus 40. So 300 minus 40 is 260. Now 7x plus 50 equal to 260. Again you have to transport plus 50 from LHS to RHS. So write the statement. Okay, write the statement. Then 7x is equal to 260 plus 50 RHS lo anappo minus 50i, isn't it? So 7x is equal to 260 minus 50. 260 minus 50 ethrayana 210. Then again you have to divide both LHS and RHS by 7. Divide both LHS and RHS by 7. Okay. So 7x by 7 is equal to 210 by 7. So x is equal to 30. Plus 7, 1, 7, 3 is 21, 0. So x is equal to 30. Hence we have found out the number. Angana namukku number kittiyille. So number and then 30. Okay. So with this we have come to the end of the chapter. I hope everyone have understood it. Please work out the problems. There are many questions in your textbook. Try to solve it. And if any doubts, you can contact me. Thank you.